गौरतिशे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिन्निधि नामिने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदाले कृष्णाय कृष्ण भक्ताय तत्भक्ताय नमो प्रभुपाद की जय। गुरु महाराज की जय। गुरु प्रेमानंदे हरे हरे कृष्ण। मदेक बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारक मद्भाग्या मदानंदा नमोस्तुते। गृतराय श्रीमद्भागवतम की जय। ശ്രീമദ്ഭാഗവതം ചതുർത്ഥ പഞ്ചമസ്കന്ധം 5-ാം അധ്യായം ശ്ലോകം 35 അവസാനത്തെ ശ്ലോകമാണ്. ഓക്കെ, നേരത്തെ ഋഷഭദേവനെ കുറിച്ച് പറഞ്ഞല്ലോ. ഋഷഭദേവൻ അവസാനം ഒരു അവധൂതനെ പോലെ സഞ്ചരിക്കുകയുണ്ടായി അല്ലെ. പല ആൾക്കാരും പലതരത്തിലും ദ്രോഹിക്കുകയൊക്കെ. അപ്പൊ ഇതെന്തുകൊണ്ടാണെന്ന് ഇവിടെ പറയുന്നത്, എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നുള്ള കാര്യം ഈ അവസാനത്തെ ശ്ലോകം വലിയൊരു ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി നാനായോഗചര്യാചരണോ ഭഗവാൻ കൈവല്യപതിർഋഷഭോ അവിരത പരമമഹാനന്ദാനുഭവമാത്മനി സർവേഷാം ഭൂതാനാത്മഭൂതേ ഭഗവതി വാസുദേവ ആത്മനോ അവ്യവദാനാന്തര രോദര ഭാവേന സിദ്ധ സമസ്താർത്ഥ പരിപൂർണോ യോഗൈശ്വര്യാണി വൈഹായ സമനോചവാന്തർദാന പരകായ പ്രവേശ ദൂരഗ്രഹാണി ദീനി യദൃച്ഛയോപഗതാനിനാഞ്ചസാ നൃപാ ഹൃദ്യേനാഭ്യനന്ദത്. ഇതി നാനായോഗചര്യാചരണോ ഭഗവാൻ കൈവല്യപതിർഋഷഭോ അവിരത പരമമഹാനന്ദാനുഭവാത്മനി സർവേഷാം ഭൂതാനാത്മഭൂതേ ഭഗവതി വാസുദേവേ ദേവ ആത്മനോ അഭ്യവദാനാന്തരരോദര ഭാവേന സിദ്ധ സമസ്താർത്ഥ പരിപൂർണോ യോഗേശ്വരാണി വൈഹായ സമനോജവാന്തർദാന പരകായ പ്രവേശ ദൂരഗ്രഹാണാദീനി യദൃച്ഛയോപഗതാന്യാഞ്ജസാ നൃപാ ഹൃദയേനാഭ്യനന്ദത്. ഹരേ കൃഷ്ണ. വലിയൊരു ശ്ലോകമാണ്. ഇപ്പോ കട്ട് ചെയ്തിട്ട് നമുക്ക് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി നാനായോഗചര്യാചരണോ ഭഗവാൻ കൈവല്യപതിർഋഷഭോ അവിരത പരമമഹാനന്ദാനുഭവാത്മനി സർവേഷാം ദാനാത്മഭൂതേ ഭഗവതി വാസുദേവാത്മനോ അവ്യവദാനാന്തരോദര ഭാവേന സമസ്താർത്ഥ പരിപൂർണോ യോഗേശ്വരാണി വൈഹായ സമനോജവാന്തർദാന പരകായ പ്രവേശ ദൂരഗ്രഹണാദീനി യദൃച്ഛയോപഗതാനിനാഞ്ചസാ നൃപാ ഹൃദയേനാഭ്യനന്ദത്.
ഹരേ കൃഷ്ണ. ഇതിനാനായോഗചര്യാചരണോ ഭഗവാൻ കൈവല്യപതി ഋഷഭോ അവിരത പരമമഹാനന്ദാനുഭവാത്മനി സർവേഷാം ദാനാത്മനാത്മഭൂതി ഭഗവതി വാസുദേവാത്മനോ അവ്യവദാനാന്തരരോദര ഭാവേന സമസ്താർത്ഥ പരിപൂർണോ യോഗൈശ്വരാണി വൈഹായ സമനോജവന്തർദാന പരകായ പ്രവേശ ദൂരഗ്രഹാണാദീനി യദൃച്ഛയോ ഭഗദാനിനാഞ്ജസാ നൃപാ ഹൃദയേനാഭ്യനന്ദ ഇതൊരു 4-5 പേര് ചൊല്ലിക്കോളൂ. മറ്റുള്ളവർക്ക് വേറൊരു ശ്ലോകം ചൊല്ലാനായിട്ട് തരാം. ഓക്കെ, ഒരു 5 പേരോളം ചൊല്ലിക്കോളൂ കേട്ടോ. കുറെ ഉള്ളത് കൊണ്ടാണ് ഇത് ചൊല്ലി കഴിയുന്നതിന് കുറച്ചൊക്കെ എടുക്കും, അതുകൊണ്ടാണ്. ഓക്കെ, മാലതി ശ്യാമതി വിദാസ്മതി ചൊല്ലിക്കോളൂ. അപ്പൊ ചൊല്ലുമ്പോഴൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ഇവിടെ ഇങ്ങനെ ലൈൻ ഇട്ടെടുക്കുക, അവിടെ നിർത്തിയേക്കരുത്. അതിൻ്റെ കൂടെ ഒരു അക്ഷരം കൂടി ഉണ്ട്. അപ്പൊ അതൊരു വേർഡായിട്ട് ഗുരുവർഷഭവും, അപ്പൊ അതുപോലെ 3ാമത്തെ വരിയിൽ അവ്യവദാന, അങ്ങനെ. അപ്പൊ അവിടെ നിർത്താതെ എവിടെയാണോ ഒരു സ്പേസ് ഉള്ളത് അവിടെ നിർത്തിയാൽ മതി. എല്ലാ ലൈനിലും അങ്ങനെ മുറിയുന്നുണ്ട് അവിടെ ഒരു പദം. അപ്പൊ അവിടെ വെച്ച് നിർത്തിയാൽ അത് അർത്ഥമേ മാറിപ്പോവും, അതുകൊണ്ടാണ്. ഓക്കെ, നോക്കിയിട്ട് ചൊല്ലും. മാതാജിക്കൊക്കെ അറിയുന്നതാണ്, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി നാനായോഗചര്യാചരണോ ഭഗവാൻ കൈവല്യപതിർഋഷഭോ വിരത പരമമഹാനന്ദാനുഭവ ആത്മനി സർവേഷാം ഭൂതാനാമാത്മഭൂതേ ഭഗവതി വാസുദേവ ആത്മനോ വ്യവധാനാനന്ദരോദരഭാവേന സിദ്ധസമസ്താർത്ഥ പരിപൂർണോ യോഗൈശ്വര്യാണി വൈഹായ മനോജവാന്തർധാന പരകായ പ്രവേശ ദുരഗ്രഹണാദീനി യദൃച്ഛയോപഗതാനി നാഞ്ജസാ ഹൃദയേനാഭ്യനന്ദ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, അംബിക വിശ്വദേദാസ് മാതാജി ചൊല്ലാൻ പറ്റുമോ? മാതാജി ചൊല്ലും. സമനോജവാന്തർധാന പരകായ പ്രവേശ ദൂരഗ്രഹണാദീനി യദൃച്ഛയോപഗതാനി നാഞ്ജസാ നൃപ ഹൃദയേനാഭ്യനന്ദത്. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഇതി നാനായോഗചര്യാചരണോ ഭഗവാൻ കൈവല്യപതി ഋഷഭോ അവിരത പരമമഹാനന്ദാനുഭവ ആത്മനി സർവേഷാം ഭൂതാനാമാത്മഭൂതേ ഭഗവതി വാസുദേവ ആത്മനോ അവ്യവധാനാനന്തര അനന്തരോദരഭാവേന സിദ്ധ സമസ്താർത്ഥ പരിപൂർണോ യോഗൈശ്വരാണി വൈഹായസ മനോജവ അന്തർത്ഥാന പരകായ പ്രവേശ ദുരാഗ്രഹണാദീനി യദൃച്ഛയോ ഉപഗതാനി നാഞ്ജസ നൃപ ഹൃദയേനാഭ്യനന്ദത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ജഗത്. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി നാനായോഗചര്യാചരണോ ഭഗവാൻ കൈവല്യപതിർ ഋഷഭോ അവിരത പരമമഹാനന്ദാനുഭവാത്മനി സർവേഷാം ഭൂതാനാമാത്മഭൂതേ ഭഗവതി വാസുദേവ ആത്മനോ അവ്യജാനാനന്തരേധരഭാവേന സിദ്ധ സമസ്താർത്ഥ പരിപൂർണോ യോഗൈശ്വര്യാണി വൈകായ സമനോജവാന്തർദാന പരകായ പ്രഭുജി ഹാൻഡ് റൈസ് മറക്കും. ലാസ്റ്റ് ലൈൻ ഹാൻഡ് റൈസ്. പരകായ പ്രവേശ ദുരഗ്രഹാണാദീനി യദൃച്ഛയോ അപഗതാനി നാഞ്ജസ നൃപ ഹൃദയേന അഭ്യനന്ദ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് വേറെ ഒരു ശ്ലോകം ചൊല്ലാം. ഇതിന്റെ പ്രവർത്തനം ഭാവാർത്ഥം നമുക്ക് നോക്കാം. ഈ അധ്യായം ഈ ശ്ലോകത്തോട്ട് തീരുന്നതാണ് കേട്ടോ. വീണ്ടും വേറൊരു എന്താ പറയാ ഒരു പ്രാർത്ഥന നമുക്ക് എടുക്കാം. അപ്പൊ അതിലെ ശ്ലോകം പ്രധാനപ്പെട്ട ഒരു ശ്ലോകം എല്ലാവർക്കും തിരിച്ചൊല്ലാം. പ്രവർത്തനം ഭാവാർത്ഥം വിവേദാന്ത സാംസ്കൃതിക. അല്ലയോ പരിശുദ്ധ മഹാരാജാവേ, എല്ലാ യോഗികൾക്കും നിഗൂഢ പ്രക്രിയ കാണിക്കുന്നതിന് വേണ്ടി മാത്രം ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭാഗിക വിസ്തരണമായ ഋഷഭദേവന്റെ അത്ഭുത പ്രവൃത്തികൾ പ്രകടിപ്പിച്ചു. വാസ്തവത്തിൽ അദ്ദേഹം മോക്ഷത്തിന്റെ യജമാനും പൂർണ്ണമായും അതീന്ദ്രിയാനന്ദത്തിൽ നിമഗ്നനുമായിരുന്നു. അത് 10,000 മടങ്ങ് വർദ്ധിച്ചിരുന്നു. കൃഷ്ണ ഭഗവാൻ വസുദേവരുടെ പുത്രനായി ആയിരുന്നു. ഋഷഭദേവന്റെ യഥാർത്ഥ പ്രഭവം അവരുടെ വ്യവസ്ഥാനുസൃതമായ പദവിയിൽ യാതൊരു ഭിന്നതയും ഉണ്ടായിരുന്നില്ല. പരിണിതഫലമായി ഋഷഭദേവൻ പ്രേമഭക്തിയുടെ ലക്ഷണങ്ങളായ കരച്ചിൽ, ചിരി, വിറയൽ എന്നിവ ഉണർത്തി. അദ്ദേഹം സദാ അതീന്ദ്രിയ സ്നേഹത്തിന്റെ നിമഗ്നനായിരുന്നു. അതുമൂലം ശൂന്യാകാശത്തിലൂടെ മനസ്സിന്റെ വേഗതയിൽ സഞ്ചരിക്കുക, പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷമാവുകയോ ചെയ്യുക, പരകായ പ്രവേശം നടത്തുക, വിദൂരതയുള്ള വസ്തുക്കൾ കാണാൻ കഴിയുക തുടങ്ങിയതുപോലുള്ള യോഗസിദ്ധികളെല്ലാം സ്വാഭാവികമായി അദ്ദേഹത്തെ സമീപിച്ചിരുന്നു. ഇതെല്ലാം ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിലും അദ്ദേഹം ഈ ശക്തികൾ ഉപയോഗിച്ചിരുന്നു. ഭാവാർത്ഥ ഭക്തിവേദാന്ത ചൈതന്യ ചരിതാമൃതം മധ്യലീല 19:149 പറയുന്നു: കൃഷ്ണഭക്ത നിഷ്കാമ ആദയേവ ശാന്ത ഭുക്തി മുക്തി സിദ്ധികാമി സകലി അശാന്ത. കൃഷ്ണഭക്ത നിഷ്കാമ ആദയേവ ശാന്ത ഭുക്തി മുക്തി സിദ്ധികാമി സകലി അശാന്ത. ശാന്തം എന്ന വാക്കിന്റെ പൊരുൾ സമ്പൂർണ്ണ സമാധാനം എന്നാണ്. ഒരുവന്റെ എല്ലാ അഭിലാഷങ്ങളും സഫലമായില്ലെങ്കിൽ അവന് സമാധാനപൂർണനാകാൻ സാധ്യമല്ല. എല്ലാവരും അവരുടെ ആഗ്രഹങ്ങൾ ഭൗതികമായാലും ആധ്യാത്മികമായാലും പൂർത്തീകരിക്കുവാൻ ശ്രമിക്കുന്നു. ഭൗതിക ലോകത്തിലുള്ളവർ ധാരാളം അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാനുള്ളത് കൊണ്ട് സദാ ശാന്തരാണ്. പരിശുദ്ധനായ ഭക്തൻ എങ്ങനെ തന്നെയായാലും ആഗ്രഹഹീനനാണ്. അന്യാഭിലാഷിത ശൂന്യ. പരിശുദ്ധനായ ഭക്തൻ എല്ലാ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും സമ്പൂർണ്ണ മുക്തനാണ്. കർമ്മികൾ പക്ഷേ ഇന്ദ്രിയ സുഖങ്ങൾ ആസ്വദിക്കുവാൻ ശ്രമിക്കുന്നതിനാൽ അവർക്ക് ധാരാളം ആഗ്രഹങ്ങൾ. അവർക്ക് ഈ ജീവിതത്തിലോ അടുത്ത ജീവിതത്തിലോ ഭൂതകാലത്തോ വർത്തമാനകാലത്തോ അല്ലെങ്കിൽ ഭാവിയിലോ സമാധാനം ഉണ്ടാവില്ല. അതുപോലെ ജ്ഞാനികൾ മുക്തിക്ക് പുറമെ പോവുകയും പരമോന്നതന് സമാനനാകാൻ യത്നിക്കുകയും ചെയ്യുന്നു. യോഗികൾ അണിമ, ലഘിമ, പ്രാപ്തി മുതലായ സിദ്ധികൾക്ക് പുറമെ പോകുന്നു. എന്തു തന്നെ ആയാലും ഒരു ഭക്തൻ പൂർണ്ണമായും കൃഷ്ണന്റെ കാരുണ്യത്തെ ആശ്രയിക്കുന്നവനാകിയാൽ അവൻ ഇത്തരം കാര്യങ്ങളിൽ തീരെ താല്പര്യമില്ല. കൃഷ്ണൻ എല്ലാ യോഗൈശ്വര്യങ്ങളും അഥവാ സിദ്ധികളുമുള്ള യോഗേശ്വരനാണ്. അദ്ദേഹം ആത്മാരാമനുമാണ്, പൂർണ്ണമായും ആത്മസംതൃപ്തൻ. ഈ ശ്ലോകത്തിൽ യോഗസിദ്ധികൾ വിവരിച്ചിട്ടുണ്ട്. ഒരുവനെ ശൂന്യാകാശത്തിലൂടെ
യന്ത്രസഹായമില്ലാതെ പറക്കാൻ സാധിക്കും, മനസ്സിന്റെ വേഗതയിൽ സഞ്ചരിക്കുവാൻ സാധിക്കും. ഒരു യോഗി ഈ പ്രപഞ്ചത്തിലോ മറ്റു പ്രപഞ്ചങ്ങളിലോ ഉള്ള എവിടേക്കെങ്കിലും പോകണമെന്ന് വിചാരിച്ചാൽ അപ്പോൾ തന്നെ അതിന് കഴിയുമെന്നർത്ഥം. മനസ്സിന്റെ വേഗത കണക്കാക്കാൻ ആർക്കും ആവില്ല. നിമിഷ നേരം കൊണ്ട് ദശലക്ഷക്കണക്കിന് മൈലുകൾ സഞ്ചരിക്കുവാൻ മനസ്സിന് കഴിയും. യോഗികൾ ചിലപ്പോൾ അവരുടെ ശരീരം ശരിയായി പ്രവർത്തിക്കാതെ വരുമ്പോൾ മറ്റുള്ളവരുടെ ശരീരങ്ങളിൽ പ്രവേശിച്ച് അവർ ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തിക്കും. ഒരു പരിപൂർണനായ യോഗിക്ക് അവന്റെ ശരീരത്തെ വാർദ്ധക്യം ബാധിക്കുമ്പോൾ കഴിവും യൗവനമുള്ള മറ്റൊരു ശരീരം കണ്ടെത്താനും സ്വന്തം വൃദ്ധശരീരം ഉപേക്ഷിച്ച് അതിൽ പ്രവേശിക്കുവാനും തന്റെ ഇഷ്ടാനുസരണം ആ ശരീരം കൊണ്ട് പ്രവർത്തിക്കാനും കഴിയും. വാസുദേവ ഭഗവാന്റെ ഒരു സമഗ്ര വിസ്തരണം എന്ന നിലയിൽ ഋഷഭദേവന് ഈ യോഗശക്തികളെല്ലാം ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം കരച്ചിൽ, ചിരി, വിറയൽ തുടങ്ങിയ ഉന്മാദ ലക്ഷണങ്ങളിലൂടെ പ്രകടിപ്പിച്ച കൃഷ്ണന്റെ പ്രേമഭക്തിയാൽ മാത്രം സംതൃപ്തനായി. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 5-ാം അധ്യായം ഭഗവാൻ ഋഷഭദേവൻ അദ്ദേഹത്തിന് പുത്രന്മാർക്ക് ഉപദേശങ്ങൾ നൽകുന്നു എന്ന ഭക്തി വേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു പുത്രേഷു നിത്യം ഭാഗവത് സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വര. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ, ഗൗര പ്രേമാനന്ദേ. ഹരേ കൃഷ്ണ. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു മലമൂത്രങ്ങളൊക്കെ ചെയ്തിട്ട് അതിൽ തന്നെ കിടക്കുകയുണ്ടായി അല്ലെ, അവിടെ തന്നെ കഴുകുണ്ടായി, അവിടെ തന്നെ കഴിക്കുകയും അവിടെ ഉറങ്ങുകയും ഒക്കെ ചെയ്യുകയുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിച്ചേക്കാം അല്ലെ. അപ്പൊ ഇവിടെ ശുകദേവ ഗോസ്വാമി പറയുന്നു, അലയോ പരിശുദ്ധ മഹാരാജാവെ, എല്ലാ യോഗികൾക്കും നിഗൂഢ പ്രക്രിയ കാണിക്കുന്നതിന് വേണ്ടി മാത്രം ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭാഗിക വിസ്തരണമായ ഋഷഭദേവൻ അത്ഭുത പ്രവൃത്തികൾ പ്രകടിപ്പിച്ചു. വാസ്തവത്തിൽ അദ്ദേഹം മോക്ഷത്തിന്റെ യജമാനും പൂർണ്ണമായും അതീന്ദ്രിയാനന്ദത്തിൽ നിമഗ്നനുമായിരുന്നു. നേരത്തെ പറഞ്ഞു അല്ലെ, അദ്ദേഹം ആ അവസ്ഥയിലാണെങ്കിലും പൂർണ്ണമായിട്ടും അതീന്ദ്രിയ ആനന്ദത്തിലായിരുന്നു. ഇത് മറ്റുള്ളവർക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അല്ലെ. പലരും സാധുക്കളാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വേഷമൊക്കെ മാറിയിട്ടൊക്കെ ചില ആൾ സന്യാസിയായി എന്നൊക്കെ പറഞ്ഞ് നടക്കും അല്ലെ. എന്നാൽ അവരുടെ ഉള്ളില് ആ ശരീരബോധമോ ഭൗതിക ആഗ്രഹങ്ങളോ ഒന്നും തന്നെ പൂർണ്ണമായിട്ടും പോയിട്ടുണ്ടായിരിക്കില്ല അല്ലെ. വീണ്ടും ഭൗതിക ആഗ്രഹങ്ങളൊക്കെ വെച്ച് പുലർത്തുകയും വീണ്ടും അങ്ങനെയുള്ള ജീവിതങ്ങൾ നയിക്കുകയൊക്കെ ചെയ്യും അല്ലെ. എന്നാൽ ഇവിടെ ഋഷഭദേവൻ എല്ലാം ഉപേക്ഷിച്ച് എല്ലാ പുത്രന്മാർക്ക് രാജ്യമൊക്കെ നൽകി അല്ലെ, വാനപ്രസ്ഥാശ്രമം സ്വീകരിക്കുമ്പോൾ ഒരു അവധൂതനെ പോലെ സഞ്ചരിക്കുകയും ചെയ്തു അല്ലെ. യാതൊന്നും ആരൊക്കെ എന്തൊക്കെ ദ്രോഹങ്ങൾ ചെയ്താലോ അവരോടൊന്നും പ്രതികരിക്കാതെ അല്ലെ കഴിയുകയുണ്ടായി. ഇങ്ങനെ ധാരാളം വേറെയും അവധൂതന്മാരെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പഠിക്കുമെങ്കിലും 11-ാം സ്കന്ധത്തിലൊക്കെ ഉണ്ട് അവധൂത ബ്രാഹ്മണനെ കുറിച്ചിട്ടൊക്കെ. ഇതുപോലെ മലമൂത്ര വിസർജനം ചെയ്യുകയും ഇതൊക്കെ ചെയ്യും. എന്നാൽ അദ്ദേഹം ഒന്നും തന്നെ ആരോടും പ്രതികരിക്കും. അപ്പൊ ഇതൊക്കെ കാണിച്ചു തരാനായിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഒരു ലീല ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിലും ഒരിക്കലും ഭഗവാൻ ആകാതിരിക്കുന്നു അല്ലെ. നേരത്തെ പറഞ്ഞു ഭഗവാന്റെ മലമൂത്ര വിസർജനം ചെയ്തതുപോലെ സുഗന്ധമായിരുന്നു. അത് 10,000 മടങ്ങ് വർദ്ധിച്ചിരുന്നു. കൃഷ്ണ ഭഗവാൻ വസുദേവരുടെ പുത്രനായിരുന്നു. ഋഷഭദേവന്റെ യഥാർത്ഥ പ്രഭു അവരുടെ വ്യവസ്ഥാനുസൃതമായ പദവിയിൽ യാതൊരു ഭിന്നതയും ഉണ്ടായിരുന്ന പരിണതഫലമായി ഋഷഭദേവൻ പ്രേമഭക്തിയുടെ ലക്ഷണങ്ങളായ കരച്ചിൽ, ചിരി, വിറയൽ എന്നിവ ഉണർത്തി. അദ്ദേഹം സദാ അതീന്ദ്രിയ സ്നേഹത്തിന്റെ നിമഗ്നനായിരുന്നു. നേരത്തെ പറഞ്ഞു അല്ലെ, മായയെ ജയിച്ചവരാണ് അങ്ങനെയുള്ള സാധുക്കൾ എന്ന് പറഞ്ഞ അവധൂത ബ്രാഹ്മണന്മാരൊക്കെ. അവധൂതരായിട്ട് നടക്കുന്നവരൊക്കെ എന്താണ്? മായയെ ജയിച്ചവരാണ്. അവർ സ്വന്തം ശരീരത്തിന്റെ ആവശ്യങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അല്ലെ ആത്മാരാമന്മാരായിട്ട് ഇവിടെ പറഞ്ഞു. ആത്മാരാമന്മാരാണ്, അതീന്ദ്രിയ ആനന്ദത്തിലാണ് എപ്പോഴും. പ്രേമഭക്തിയുടെ ലക്ഷണങ്ങളൊക്കെ അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ടായിരുന്നു അല്ലെ. ശ്രീ ചൈതന്യ ചരിതാമൃതമൊക്കെ നമ്മൾ പഠിക്കേണ്ടത് അല്ലെ. ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. ഇങ്ങനെയുള്ള ഭഗവാനെ കുറിച്ച് കേൾക്കുകയും
വൃന്ദാവനത്തിൽ ലീലകളൊക്കെ കേൾക്കുമ്പോൾ അതീന്ദ്രിയ ആനന്ദത്തിലാകുന്നതിനെ കുറിച്ച്, യോഗസിദ്ധികളെ കുറിച്ചിട്ടൊക്കെ പറയുന്നു. എല്ലാം ഉണ്ട്, എന്നാൽ ഇതൊന്നും ഉപയോഗിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം സദാ അതീന്ദ്രിയ സ്നേഹത്തിൽ നിമഗ്ന, അതുമൂലം ശൂന്യാകാശത്തിലൂടെ മനസ്സിന്റെ വേഗതയിൽ സഞ്ചരിക്കുക, പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുക, പരകായ പ്രവേശനം നടത്തുക, വിദുരതയുള്ള വസ്തുക്കൾ കാണാൻ കഴിയുക തുടങ്ങിയ പോലുള്ള യോഗശക്തികളുടെ സ്വാഭാവികമായ ഇതെല്ലാം ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിലും അദ്ദേഹം ഈ ശക്തികൾ ഉപയോഗിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള യോഗസിദ്ധികളൊക്കെ ഉണ്ട്, എവിടെ വേണമെങ്കിലും പോവാനായിട്ടും അല്ലെ, അങ്ങനെയുള്ള വേറെ ചെറുതായി തീരാനോ അല്ലെ വലുതായി തീരാനോ അല്ലെങ്കിൽ വേറൊരു ശരീരത്തിൽ പ്രവേശിക്കുവാൻ, ഇങ്ങനെയുള്ള ധാരാളം സിദ്ധികളുണ്ട്. എന്നാൽ ഇതൊന്നും ഒരിക്കലും സ്വീകരിച്ചിരുന്നില്ല എന്ന് ഉപയോഗിച്ചിരുന്നില്ല എന്ന് അല്ലെ. പല ആൾക്കാരും ഇങ്ങനെയുള്ള യോഗസിദ്ധികളൊക്കെ കാണിച്ചിട്ട് പലരെയും അത്ഭുതപ്പെടുത്തും. അപ്പോഴവരൊക്കെ പറയും ഇത് ഭഗവാനാണ് അല്ലെ. അപ്പോ അതല്ല, അഷ്ടസിദ്ധികള്, അണിമ ലഘിമ ഇങ്ങനെയുള്ള സിദ്ധികളൊക്കെ അത് ഭഗവാനായതുകൊണ്ടല്ല, അങ്ങനെയുള്ള കഠിനമായുള്ള തപശ്ശരികൾ ചെയ്താൽ അങ്ങനെയുള്ള അഷ്ടസിദ്ധികൾ നേടാനായിട്ട് സാധിക്കും അല്ലെ. പലരും അങ്ങനെയുള്ള സിദ്ധികളൊക്കെ കാണിച്ചിട്ടാണ് പലരും ഭഗവാനാണെന്ന് പലരും പ്രത്യക്ഷമാക്കാൻ, അപ്രത്യക്ഷമാക്കാൻ, ശൂന്യതയിലേക്ക് പോകാനായിട്ട്, അങ്ങനെ പലതും, ഭാരമില്ലാത്തതായിട്ട് പറന്നു നടക്കാനായിട്ട്, അങ്ങനെ പലതരത്തിലുള്ള സിദ്ധികളുമുണ്ട്. എന്നാൽ ഇതൊന്നും ഇവിടെ ഉപയോഗിച്ചിരുന്നില്ല എന്ന് പ്രഭാതരന്റെ ഭാവത്തിൽ പറയുന്നു. ചൈതന്യരാമ കൃഷ്ണഭക്ത നിഷ്കാമ അതയേവ ശാന്ത മുക്തി മുക്തി സിദ്ധികാമി സകലിയ ശാന്ത. കൃഷ്ണഭക്തൻ എപ്പോഴും ശാന്തനാണ്, എന്നാൽ മറ്റുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുന്ന എപ്പോഴും അശാന്തരാണെന്നാണ്. ശാന്തം എന്ന വാക്കിന്റെ പൊരുൾ സമ്പൂർണ്ണ സമാധാനം, ഒരുവന്റെ എല്ലാ അഭിലാഷങ്ങളും സഫലമായില്ലെങ്കിൽ അവന് സമാധാനപൂർണ്ണനാകാൻ കഴിയില്ല. അവരുടെ ആഗ്രഹങ്ങൾ ഭൗതികമായാലും ആധ്യാത്മിക പൂർത്തീകരിക്കുവാൻ ഭൗതിക ലോകത്തിലുള്ള ധാരാളം അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാനുള്ള സദാ അശാന്തരാണ്. എന്നാൽ ഒരു പരിശുദ്ധനായ ഭക്തനെ എങ്ങനെ തന്നെയായാലും ആഗ്രഹഹീനനാണ്, അന്യാഭിലാഷിതാശൂന്യ. പരിശുദ്ധനായ ഭക്തൻ എല്ലാ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും സമ്പൂർണ്ണനായി മുക്തനാണ് അല്ലെ. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഒരു ഭക്തനുള്ള ആഗ്രഹങ്ങളുള്ളൂ. എന്നാൽ ഭൗതികമായിട്ടുള്ള ഒരാൾക്ക് ധാരാളം ആഗ്രഹങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ അവരെപ്പോഴും അശാന്തരാണ്. എന്താണ്, അവരുടെ ആഗ്രഹങ്ങളൊന്നും പൂർത്തീകരിക്കപ്പെടുന്നില്ല അല്ലെ. കർമ്മികൾ പക്ഷെ ഇന്ദ്രിയ സുഖങ്ങൾ ആസ്വദിക്കാൻ ശ്രമിക്കുന്ന അവർക്ക് ധാരാളം ആഗ്രഹമുണ്ട്. അവർക്ക് ഈ ജീവിതത്തിലോ അടുത്ത ജീവിതത്തിലോ ഭൂതകാലത്തോ വർത്തമാനത്തെ കാലത്തോ അല്ലെങ്കിൽ ഭാവിയിലോ സമാധാനം ഉണ്ടാവില്ല. എപ്പോഴും ഓരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, കൂടുതൽ ആഗ്രഹിക്കുന്നു അല്ലെ. ചിലപ്പോഴൊക്കെ പഴയ കാര്യങ്ങളെ കുറിച്ചിട്ട് ഓർക്കുന്നു. അപ്പൊ പറയുന്നു ഒരിക്കലും ഇവർക്ക് സമാധാനം ഉണ്ടാവില്ല. കഴിഞ്ഞതിനെ കുറിച്ചിട്ട് ഓർക്കും അല്ലെ, ഇനി ഇപ്പൊ നടന്നുകൊണ്ടതിന് ഇനി ഭാവിയിൽ എന്താവും എന്നുള്ളതിനെ കുറിച്ചിട്ട് ആശങ്ക. അപ്പോൾ എപ്പോഴും അവര് ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് അശാന്തരായിട്ടുള്ളവരാണ്, ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. എന്നാൽ ഇവിടെ നെറ്റ്വർക്കിന്റെ പ്രശ്നങ്ങൾ, കറണ്ട് പോകും. ഓക്കെ, എന്നാൽ ഭക്തന്മാർക്ക് ഇതിനെ കുറിച്ചില്ല അല്ലെ. അവരെ ശരീരത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ പിന്നാലെ നടക്കുന്നില്ല. അവർക്ക് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എന്താണ്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണമെന്ന്. മറ്റുള്ള യാതൊരു ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും ഇല്ല. അതുകൊണ്ട് തന്നെ അവരൊരിക്കലും അശാന്തരല്ല, എപ്പോഴും സന്തോഷവാന്മാരാണ്. ഭഗവാൻ എല്ലാ യോഗൈശ്വര്യങ്ങളുടെയും ഉള്ള യോഗേശ്വരനാണെന്ന് അല്ലെ. എത്ര യോഗേശ്വര കൃഷ്ണ എന്ന് പറയുന്നത്. ഭഗവാൻ എല്ലാ കൊണ്ടും പരിപൂർണനാണ് അല്ലെ. ഇവിടെ പറയുന്നു ആത്മാരാമനാണ്, ആത്മസംതൃപ്തനാണ്. അപ്പൊ ഭഗവാൻ തന്നെയാണ് ഇത് ഋഷഭദേവനായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ജനങ്ങളൊക്കെ ദ്രോഹിക്കുമ്പോൾ പല തരത്തിലുള്ള സിദ്ധികൾ കാണിച്ചിട്ട് അവിടുന്ന് രക്ഷപ്പെടാം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാം, എന്നാൽ അതൊന്നും ഒരിക്കലും ചെയ്തിരുന്നില്ല. പല ആൾക്കാരും പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. യോഗികൾ ചിലപ്പോൾ അവരുടെ ശരീരം ശരിയായി പ്രവർത്തിക്കാതെ വരുമ്പോൾ മറ്റുള്ളവരുടെ ശരീരങ്ങൾ പ്രവേശിച്ച് അവർ ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തിക്കും. ഒരു പരിപൂർണനായ യോഗി അവന്റെ ശരീരത്തെ വാർദ്ധക്യം ബാധിക്കും കഴിവും യൗവനമുള്ള മറ്റൊരു ശരീരം കണ്ടെത്താനും സ്വന്തം മൃതശരീരം ഉപേക്ഷിച്ച് ഇതിൽ പ്രവേശിക്കുവാനും തന്റെ ഇഷ്ടാനുസരണം ആ ശരീരം കൊണ്ട് പ്രവർത്തിക്കാനൊക്കെ കഴിയുന്നു. ചില ആൾക്കാരൊക്കെ അങ്ങനെ തിബറ്റിലൊക്കെയുള്ള ആത്മീയ ഗുരുക്കന്മാർ, ആചാര്യന്മാരൊക്കെ അവര് ശരീരം ഉപേക്ഷിക്കും, വേറെ ചെറിയൊരു കുട്ടിയുടെ ശരീരത്തിലേക്ക് പോവുകയും അവര് ആ ശരീരത്തിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നങ്ങനെ. അദ്ദേഹം എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് അതൊക്കെ ആ കുട്ടി പ്രവർത്തിക്കും പറയും. അപ്പൊ അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ എന്നാൽ ഇതൊന്നും ചെയ്തിരുന്നില്ല എന്ന് പറയും. വാസുദേവ ഭഗവാന്റെ
ഒരു സമഗ്ര വിസ്തരണം എന്നില്ല ഋഷഭദേവന് ഈ യോഗശക്തികളെല്ലാം ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം കരച്ചിൽ, ചിരി, വിറയൽ തുടങ്ങിയ ഉന്മാദ ലക്ഷങ്ങളിൽ പ്രകടിച്ച കൃഷ്ണന്റെ പ്രേമഭക്തിയിൽ മാത്രം സ്വന്തം. ഇതൊക്കെ കഴിവുകൾ ഉണ്ടെങ്കിലും ഇതൊന്നും തന്നെ പ്രകടിപ്പിച്ചിരുന്നില്ല. ഭഗവാൻ എന്താണ് കൃഷ്ണ പ്രേമത്തിലെ അതീന്ദ്രിയ ആനന്ദത്തിലായിരുന്നു എന്ന് പറഞ്ഞു. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 5-ാം അധ്യായം ഭഗവാൻ ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാർക്ക് നൽകുന്നു എന്നുള്ള ഭക്തിവേദാന്ത വ്യാഖ്യാനം പ്രകാരം സമാപിക്കുന്നു. വളരെ പ്രധാനപ്പെട്ടതാണ് ഋഷഭദേവന്റെ ഉപദേശങ്ങൾ അല്ലെ, ഭക്തിയുടെ സേവനത്തെ കുറിച്ച് വിവരിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ, 18-ാമത്തെ 5:5-18 വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശം നൽകുന്നു. ഗുരു നസസ്യ സുജനേന സസ്യ പിതാ നസസ്യ ജനനീന സസ്യ ദൈവന്ന തസ്യ നവതീശ സസ്യ നമോ ചെയ്യതേ സമൂപേത. നമ്മളെ സമീപിച്ചിരിക്കുന്നവളെ നമ്മളെ ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയണം. അല്ലെങ്കിൽ നമ്മളൊരു മാതാവോ പിതാവോ അല്ലെ, അല്ലെങ്കിൽ ഗുരുവോ ഭർത്താവോ ഒന്നും ആകാനായിട്ട് സാധിക്കില്ല. ശരിയായ രീതിയിൽ അതാവുന്നില്ല എന്നാണ് അല്ലെ. ഓക്കെ, നമുക്ക് ഇന്ന് ഒരു ഏതായാലും ഈ അധ്യായം കഴിഞ്ഞ് ഇനിയിപ്പം വിശേഷങ്ങൾ വരുന്നു. ദീപാവലി അല്ലെ, ദീപാവലിക്കാണ് ദാമോദര ലീല നടന്നിട്ടുള്ളത്. പിന്നീട് ഗോവർദ്ധന പൂജ ഇതൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ലീലകൾ നടന്നിട്ടുള്ളതിനെ കുറിച്ചിട്ട് നോക്കാം. അപ്പോൾ ഇന്ന് അതിന്റെ മുന്നേ ആയിട്ട് നമുക്ക് നാളെ മുതൽ തുടങ്ങാം. ഇന്ന് അതിന്റെ മുന്നേ ആയിട്ട് നമുക്കൊരു പ്രാർത്ഥന നോക്കാം. ഓക്കെ, ശ്രീമദ് ഭാഗവതത്തിലുള്ള ഗജേന്ദ്രന്റെ പ്രാർത്ഥനകൾ എന്നുള്ളത് നോക്കാം. 8-ാം സ്കന്ധത്തിലെ 3-ാം അധ്യായത്തിലെ 2 മുതൽ 29 വരെയുള്ള ശ്ലോകങ്ങളിലാണ് വരുന്നത്. ഓക്കെ, അത് നോക്കാം. അതിൻ്റെ അകത്തെ ഒരു ശ്ലോകം ചൊല്ലാം എല്ലാവർക്കുമായിട്ട്. ഞാനത് നേരത്തെയുള്ള ശ്ലോകം കുറേ സമയമെടുക്കും, അതുകൊണ്ടാണ് അത് ഞാൻ പിന്നീട് വേറെ ചൊല്ലാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകം ഞാനിവിടെ സ്ലൈഡിൽ കാണിക്കാം. പിന്നീട് ബാക്കി മുഴുവനായിട്ട് പിന്നെ ഇത് നോക്കാം. ഓക്കെ, ഈ ശ്ലോകം ചൊല്ലാം. 15-ാമത്തെ ശ്ലോകം. മാതാജി സ്ക്രീന് കാണായോ? ഹരേ കൃഷ്ണ. ഓക്കെ, ഈ ശ്ലോകം ചൊല്ലാം. പിന്നീട് മുഴുവനായിട്ടുള്ള ശ്ലോകങ്ങൾ പിന്നീട് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാഗഗമനായ മഹാർണവായ നമോ പവർഗായ പരായണായ. നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാഗമാംനായ മഹാർണവായ നമോ വർഗായ പരായണായ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കൊള്ളു. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖില ഗദായ നിഷ്കാര. പ്രഭു സ്ക്രീൻ ഒന്ന് ഇതാക്കോ. ഓക്കെ. നമോ നമസ്തുതേ അഖില കാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാത്മനായ മഹാവർണവായ നമോ അപവർഗായ പരായണായ. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖില. ചെറിയ കൂടുതൽ വലുതാക്കാനായിട്ട് സാധിക്കില്ല, അതാണ് പ്രശ്നം. ചെറിയ പ്രിന്റ് ആണ്. വായിക്കാൻ കാണുന്നുണ്ടോ മാതാജി? കാണാൻ പറ്റുമോ? കുറച്ച് സൂം ചെയ്താൽ മതി, ഫോണിൽ സൂം ചെയ്താൽ മതി. ഓക്കെ, ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ യത്ഭൂത കാരണായ സർവാംഗമാനായ മഹാർണവായ നമോ അപവർഗായ ച പരായണായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അദ്ഭുതകാരണായ സർവാഗമപ്നായ മഹാർണവായ നമോ അവർഗായ പരായണായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു സി കെ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാഗ ആത്മനായ മഹാവർണായ നമോ അപവർഗായ പരായണായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അദ്ഭുതകാരണായ സർവാഗമനായ മഹാർണവായ നമോ പവർഗായ പരായണായ. ഹരേ കൃഷ്ണ പ്രഭുജി. രാമേന്ദ്ര പ്രഭു ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അദ്ഭുതകാരണായ സർവാഗമാത്നായ മഹാർണവായ നമോ അപവർഗായ പരായണായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ശാരദ ശുഭാസന ദേവദാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖിലകാരണായ നിഷ്കാരണായ അദ്ഭുതകാരണായ സർവാഗമാനായ മഹാർണവായ നമോ അപവർഗായ പരായണായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലാം മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവഗമനായ മഹാവകായ നമോ പവർഗായ പരായണായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാഗമനായ മഹാർണവായ നമോ പവർഗായ പരായണായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി പ്രശ്ന ദേവദാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അദ്ഭുതകാരണായ സർവാഗമാംനായ മഹാർണവായ നമോ അപവർഗായ പരായണായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അദ്ഭുതകാരണായ സർവാഗമാത്മ അപവർഗായ പരായണായ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അദ്ഭുതകാരണായ സർവാഗമനായ മഹാർണവായ നമോ അപവർഗായ പരായണായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അദ്ഭുതകാരണായ സർവാഗമനായ മഹാർണവായ നമോ അപവർഗായ പരായണായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. വിജയ ദേവദാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അദ്ഭുതകാരണായ സർവാഗമനായ മഹാർണവായ നമോ പവർഗായ പരായണായ. ഹരേ കൃഷ്ണ പ്രഭു.
ഹരേ കൃഷ്ണ മാതാജി. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖിലകാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാഗമാംനായ മഹാർണവായ നമോ നമോ അപവർഗായ പാരണായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഗോപാലൻ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖിലകാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാഗമാപ്നായ മഹാനായ നമോ അപവർവായ പരമായണായ. എനിക്ക് ശരിക്കും തെളിഞ്ഞു കാണണില്ല പ്രഭുജി, അതുകൊണ്ടാട്ടോ. ഹരേ കൃഷ്ണ. അപവർഗായ പരായണായ. ശ്രമിക്കുന്നുണ്ട് പക്ഷേ ഓക്കെ. ഇടയ്ക്ക് സ്റ്റെക്ക് ആവുന്നതുകൊണ്ട് പ്രശ്നം. ഓക്കെ, ഇപ്പൊ കാണാവോ ശരിക്കും? ഓക്കെ. വിജയശ്വരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. പ്രഭുജി പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖിലകാരണായ നിഷ്കാരണായ അദ്ഭുതകാരണായ സർവാഗമാപ്നായ മഹാർണവായ നമോ അപവർഗായ പരായണായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖിലകാരണായ നിഷ്കാരണായ അദ്ഭുതകാരണായ സർവാഗമാംനായ മഹാർണവായ നമോ ഭവർഗായ പരായണായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖിലകാരണായ നിഷ്കാരണായ അദ്ഭുതകാരണായ സർവാഗമാംനായ മഹാർണവായ നമോ ഭവർഗായ പരായണായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷാകുമാരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. നമോ നമസ്തേ അഖിലകാരണായ നിഷ്കാരണായ അദ്ഭുതകാരണായ സർവാഗമാപ്നായ മഹാർണവായ നമോപവർഗായ പരായണായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ. മീറ്റ് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. രതിരൂപ കൃഷ്ണകാന്ത ദേവദാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭുജി. നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖിലകാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാഗമാംനായ മഹാർണവായ നമോ അപവർഗായ പരായണായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖിലകാരണായ നിഷ്കാരണായ അദ്ഭുതകാരണായ സർവാഗമാംനായ മഹാർണവായ നമോ അപവർഗായ പരായണായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കാവോ പ്രഭുജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ അഖിലകാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാംഗ ആത്മനായ മഹാർണവായ നമോ അപവർഗായ പരായണായ.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയജി മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ചൊല്ലിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമസ്തേ കിലകാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാംഗമംനായ മഹാർണവായ നമോപവർഗായ പരായണായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്കിത് ശ്ലോകം വിവർത്തനവും മുഴുവനായിട്ട് നോക്കാം. വേഗത്തിൽ നോക്കിട്ട് പോവാം. ഓക്കെ. ഇത് ഗജേന്ദ്രന്റെ പ്രാർത്ഥനകളാണ്. ശ്രീമദ് ഭാഗവതം 8-ാം സ്കന്ധത്തിലെ 3-ാമത്തെ അധ്യായം. മൂന്നാം അധ്യായത്തിൽ 2 മുതൽ 29 വരെയാണ് ഗജേന്ദ്രന്റെ പ്രാർത്ഥനകൾ വരുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണത് ഇപ്പൊ നമ്മൾ ചൊല്ലിയത് 15-ാമത്തെ. അപ്പൊ ഇതിനാദ്യം ശ്ലോകം ചൊല്ലാം, പിന്നെ നമുക്ക് സമയം ഉണ്ടെങ്കിൽ വിവർത്തനം നോക്കാം. ഇത് നാളത്തെ ക്ലാസ് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കൂടുതൽ വലുതാക്കുമ്പോൾ ഇടയ്ക്ക് സ്റ്റക്ക് ആകുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചെറുതാക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗജേന്ദ്ര ഉവാച. ഓം നമോ ഭഗവതേ തസ്മൈ യഥാ ഏതച്ഛിദാത്മകം പുരുഷായാദി ബീജായ പരേശായ വിധീമഹി. യസ്മിന്നിദം യദശ്ചേദം യേനേദം യായിദം സ്വയം യോസ്മാത് പരസ്മാച്ച പരസ്തം പ്രപത്യേ സ്വയംഭുവം. യസ്വാത്മനീദം നിജമായയാർപ്പിതം ക്വചിത് വിപാദം ക്വചദത്തിരോഹിതം അവിദ്ദദൃക്സാശുഭയം തദീശതേ സ ആത്മമൂലോ അവതു മാം പരാത്പരഃ. കാലേന പഞ്ചത്വമിദേഷു കൃഷ്ണശോ ലോകേഷു പാലേഷു സർവഹേതുഷു ലോകേഷു പാലേഷു ച സർവഹേതുഷു തസ്മാദസീദ് ഗഹനം ഗഭീരം യസ്തസ്യ പാരേ അഭിവീരാജതേ വിഭുഃ. നയസ്യ ദേവാർഷയ പദം വിദുർ ജന്തു പുനഃകോർഹതി ഗന്ധുമീരിതും യഥാ നടസ്യാകൃതഭിർവിശേഷ്ടദോ ദുരത്യയാനുക്രമണഃ സമാവതു. ദിദുഷവോ യസ്യ പദം സുമംഗളം വിമുക്തസംഗാ മുനയഃ സുസാധവഃ ചരന്ത്യലോകാവൃതമവ്രണം വനേ ഭൂതാത്മഭൂതാ സുഹൃദഃ സമേ ഗതീഃ. ന വിദ്യതേ യസ്യ ച ജന്മ കർമ്മ വാ ന നാമരൂപേ ഗുണദോഷ ഏവ വാ തദാപി ലോകാപ്യയസംഭവായ സ്വമായയാത്യാനനുകാലമൃച്ഛതി. തസ്മൈ നമഃ പരേശായ ബ്രഹ്മണേ അനന്തശക്തയേ അരൂപായോരുരൂപായ നമഃ ആശ്ചര്യകർമ്മണേ. നമാത്മപ്രദീപായ സാക്ഷിണേ പരമാത്മനെ നമോ ഗിരാം വിദൂരായ മനസ്സേഷേതാസാമഭി. സത്വേന പ്രതിലഭ്യായ നൈഷ്കർമ്മ്യേണ വിപശ്ചിത നമഃ കൈവല്യനാഥായ നിർവാണ സുഖസംവിദേ. നമഃ ശാന്തായ ഘോരായ മൂഢായ ഗുണധർമ്മിണേ നിർവിശേഷായ സാമ്യായ നമോ ജ്ഞാനാഗനായ ച. ക്ഷേത്രജ്ഞായ നമസ്തുഭ്യം സർവാധ്യക്ഷായ സാക്ഷിണേ പുരുഷായാത്മമൂലായ മൂലപ്രകൃതയേ നമഃ. സർവേന്ദ്രിയ ഗുണദ്രഷ്ടേ സർവപ്രത്യയഹേതവേ അസദാച്ഛായ യോക്തായ സദാഭാസായ തേ നമഃ. നമോ നമസ്തേ അഖിലകാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാഗമാംനായ മഹാർണവായ നമോ പവർഗായ പരായണായ. ഗുണാരണച്ഛിന്ന ചിദൂഷ്മപായ തശോഭവിസ്ഫൂർജിതമാനസായ നൈഷ്കർമ്മ്യഭാവേന വിവർജിതാഗം
സ്വയം പ്രകാശായ നമസ്കരോമി. മാതൃപ്രപന്ന പശുപാശ വിമോഷണായ മുക്തായ ഭൂരി കരുണായ നമോലയായ സാംശേന സർവതനുഭൃൻ മനസി പ്രദീദാ പ്രത്യക് ദൃശേ ഭഗവതേ ബൃഹദേ നമസ്തേ. ആത്മാത്മജാപ്ത ഗൃഹവിത്ത ജനേഷു സക്തേ ദുഷ്പ്രാപണായ ഗുണസംഗ വിവർജിതായ മുക്താത്മഭിസ്വഹൃദയേ പരിഭാവിതായ ജ്ഞാനാത്മനേ ഭഗവതേ നമ ഈശ്വരായ. യം ധർമ്മകാമാർത്ഥ വിമുക്തികാമാ ഭജന്ത ഇഷ്ടാം ഗതിമാപ്നുവന്തി കിം ചാശിശോരാത്യഭിദേഹമവ്യയം കരോതു മേ ഭദ്രപ്തയോ വിമോഷണം. ഏകാന്തിനോ യസ്യ ന കഞ്ചനാർത്ഥം വാഞ്ചിന്തയേ വൈ ഭഗവത് പ്രപന്നാഃ അത്യത്ഭുതം തച്ചരിതം സുമംഗളം ഗായന്താനന്ദ സമുദ്രമഗ്നഃ. തമശ്ശരം ബ്രഹ്മ പരം പരേശമവ്യക്തമാധ്യാത്മിക യോഗഗമ്യ അതീന്ദ്രിയം സൂക്ഷ്മവിവാദിദൂരമനന്തമാദ്യം പരിപൂർണമീഡേ. യസ്യ ബ്രഹ്മാദയോ ദേവ വേദാലോകാശരാചരഃ നാമരൂപാ വിവേദേന ഫലജ്ഞാ ച കലയാ കൃതാ. യഥാർച്ചിഷോഗ്നേ സവിദുർഗഭസ്തയേ നിര്യന്തി സംയന്ത്യ സഗത്സരോജിഷഃ തദാ യദോയം ഗുണസ്പൃശം പ്രവാഹോ ബുദ്ധിർമനഃക്കാനി ശരീരസർഗഃ. സവൈന ദേവാസുരമർത്യതിര്യഗ്ന ശ്രീന ഷണ്ഡോ ന പുമാൻ ന ജന്തുഃ നായം ഗുണകർമ്മ ന സന്ന ചാസൻ നിഷേധശേഷോ ചേതാദശേഷഃ. ജീജീവിഷേനാഹമിഹാമുയാഗി അന്തർബഹിർശാവദയേ പയോന്യാ ഇച്ഛാമി കാലേന നയസ്യ വിപ്ലവസ് തസ്യാത്മലോകാവരണസ്യ മോഷം. സോഹം വിശ്വസൃജം വിശ്വമവിശ്വം വിശ്വവേദസം വിശ്വാത്മാനമജം ബ്രഹ്മ പ്രണതോസ്മി പരം പദം. യോഗരന്ദിത കർമാണോ ഹൃദി യോഗാവിഭാവിതേ യോഗിനോയം പ്രപശ്യന്തി യോഗേശം തം നതോസ്മ്യഹം. നമോ നമസ്തുഭ്യമസഖ്യവേഗ ശക്തിത്രയാഗിലദീഗുണായ പ്രപന്നപാലായ ദുരന്തശക്തയേ കതീന്ദ്രിയാണാമനപാപ്യമർമ്മനേ. നായം വേദസ്വാത്മാനം യച്ഛക്ത്യാഹം ദിയാഹതം തം ദുരത്യമാഹാത്മ്യം ഭഗവന്തോമിതോസ്മ്യഹം. ഇതാണ് ഗജേന്ദ്ര പ്രാർത്ഥന. ഇതിന്റെ വിവർത്തനം നമുക്ക് വേഗത്തിൽ വായിച്ചിട്ട് പോവാം, വായിക്കാം. ഓക്കെ. ഗജേന്ദ്രൻ അല്ലെ, ആനയുടെ ശരീരമാണ് അല്ലെ, അതിലും ഭഗവാനെ സ്തുതിക്കുന്നു. ഇതാണ് പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള ഭക്തിത സേവനങ്ങളുടെ ഫലമായിട്ട് ആ ആനയുടെ ശരീരത്തിലായിരുന്നിട്ട് പോലും ഭഗവാന്റെ സ്തുതികൾ ഓർമ്മ വരികയും ഭഗവാനെ സ്തുതിക്കുകയും ഒക്കെ ചെയ്തു. ഓക്കെ, കുറച്ച് ചെറുതാക്കിയത് ഇത് വായിക്കാം. ഓക്കെ. ഒന്നാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം. ആനകളുടെ രാജാവ് ഗജേന്ദ്രൻ പറഞ്ഞു, പരമപുരുഷനായ വാസുദേവന് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്ദേഹം മൂലമാണ് ഈ ശരീരം ആത്മാവിന്റെ സാന്നിധ്യത്തിൽ പ്രവർത്തിക്കുന്നത്. ആയതിനാൽ അദ്ദേഹമാണ് എല്ലാവരുടെയും മൂലകാരണം. ബ്രഹ്മാവിനെയും ശിവനെയും പോലുള്ള ശ്രേഷ്ഠ വ്യക്തികൾക്ക് പോലും ആരാധ്യാർഹനായ അദ്ദേഹം എല്ലാ ജീവികളുടെ ഹൃദയങ്ങളിലും പ്രവേശിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ ഞാൻ ധ്യാനിക്കട്ടെ. മൂന്നാമത്തെ ശ്ലോകം. പരമോന്നതനായ ഭഗവാനിൽ സർവവും വിശ്രമം കൊള്ളുന്ന അത്യുന്നത തലമാണ്. എല്ലാം ഉത്പാദിപ്പിക്കപ്പെടുന്ന ഘടകമാണ്. ഈ പ്രത്യക്ഷ പ്രപഞ്ചം സൃഷ്ടിച്ച വ്യക്തിയും അതിന്റെ ഏക കാരണവും. എന്നിരുന്നാലും അദ്ദേഹം കാരണത്തിൽ നിന്നും ഫലത്തിൽ നിന്നും വിഭിന്നനാണ്. എല്ലാറ്റിലും സ്വയം പര്യാപ്തനായ പരമദിവ്യത്വ പുരുഷൻ ഭഗവാന് ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
പരമദിവ്യോത്തമകൃഷ്ണനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ സ്വന്തം ശക്തിയുടെ വിസ്തരണത്താൽ ഈ ഭൗതിക സൃഷ്ടിയെ ദൃശ്യമാക്കുകയും ചിലപ്പോൾ അദൃശ്യമാക്കുകയും ചെയ്യുന്നു. അദ്ദേഹം എല്ലാ പരിതസ്ഥിതിയിലും രണ്ടുമാണ്, പരമമായ കാരണവും പരമമായ ഫലവും, നിരീക്ഷകനും സാക്ഷിയും. അവിധത്തിൽ അദ്ദേഹം സർവനും അതീന്ദ്രിയനാണ്. ആ പരമദിവ്യോത്തമകൃഷ്ണനായ ഭഗവാൻ എനിക്ക് സംരക്ഷണം നൽകട്ടെ. 5-ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം. കാലക്രമത്തിൽ ഗ്രഹങ്ങളും അവയുടെ നിയന്ത്രിതാക്കളും പാലകരും ഉൾപ്പെടെ ലോകത്തിലെ ഹേതുകവും ഫലപ്രദവുമായ എല്ലാ സൃഷ്ടികളും സംഹരിക്കപ്പെടുമ്പോൾ അന്ധകാര നിബിഡമായ ഒരു സാഹചര്യം ഉളവാകും. ഈ അന്ധകാരത്തിനും ഇതേ എങ്ങനെ തന്നെയായാലും പരമദിവ്യോത്തമകൃഷ്ണനായ ഭഗവാനാണ് ഞാൻ. അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങളിൽ ശരണം പ്രാപിക്കുന്നു. 6. ആകർഷകങ്ങളായ വേഷങ്ങൾ അണിഞ്ഞ് വേദിയിൽ വിവിധ രീതികളിൽ നടനം ചെയ്യുന്ന കലാകാരനെ അവന്റെ പ്രേക്ഷകർ തിരിച്ചറിയുന്നില്ല. അതുപോലെ പരമോന്നതനായ കലാകാരന്റെ കർമ്മങ്ങളും സവിശേഷതകളും ദേവന്മാർക്കും മഹർഷിക്ക് പോലും മനസ്സിലാക്കാൻ കഴിയില്ല. മൃഗങ്ങളെ പോലെ ബുദ്ധിഹീനനായവർക്ക് തീർച്ചയായും കഴിയില്ല. ദേവന്മാർക്കോ മാമുനിമാർക്കോ ബുദ്ധിഹീനർക്കോ ഭഗവാന്റെ സവിശേഷതകൾ ഗ്രഹിക്കുവാനോ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പദവി വാക്കുകളാൽ പ്രകടിപ്പിക്കുവാനോ കഴിയില്ല. ആ പരമദിവ്യോത്തമകൃഷ്ണനായ ഭഗവാൻ എനിക്ക് സംരക്ഷണം നൽകട്ടെ. ഇവിടെ എന്താ പറയുന്നത്? ദേവന്മാർക്ക് പോലും ഭഗവാന്റെ ആ പരമോന്നതമായിട്ടുള്ള പദവി മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല, അല്ലെ? അതുകൊണ്ടാണ് ബ്രഹ്മ വിമോഹന ലീല നടന്നില്ല. ബ്രഹ്മാവ് ഭഗവാനെ പരീക്ഷിക്കുകയുണ്ടായി, ഇന്ദ്രൻ ഭഗവാനെ പരീക്ഷിക്കുകയുണ്ടായി, ഗോവർദ്ധന ലീല നടന്നു, അല്ലെ? അപ്പൊ അങ്ങനെ ദേവന്മാരൊക്കെ പോലും, അത്രയും ശ്രേഷ്ഠരായിട്ടുള്ള ദേവന്മാർ പോലും ഭഗവാന്റെ മഹത്വങ്ങളെ മനസ്സിലാക്കുന്നില്ല, അല്ലെ? അവർ ഭഗവാനെ പരീക്ഷിക്കുകയും, അല്ലെ, തോൽവി അടയുകയൊക്കെ ചെയ്തു. എന്നാൽ ഇവിടെ ആനയുടെ ശരീരമായിട്ടും ഗജേന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നു, അല്ലെ? ഭഗവാനെയാണ് വിളിക്കുന്നത്. എല്ലാ ദേവന്മാരും ഗജേന്ദ്രനും ഈ മുതലയും തമ്മിൽ 1000കണക്കിന് വർഷങ്ങൾ കടിപിടി നടത്തുകയുണ്ടായി. ആ കാലിൽ നിന്നും പിടിപിടിപ്പിക്കുവാനായിട്ട് ഗജേന്ദ്രൻ 1000കണക്കിന് വർഷങ്ങൾ ശ്രമിക്കുകയുണ്ടായിരുന്നു. അവസാനം ഈ പ്രാർത്ഥനകൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുള്ള ഭക്തിത സേവനങ്ങളുടെ ഫലമായിട്ട്, അല്ലെ, ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് അദ്ദേഹത്തിന്റെ ആ ഭക്തിത സേവനങ്ങൾ അപ്പോൾ അർപ്പിച്ചിട്ടുണ്ടായ ആ പ്രാർത്ഥനകൾ ഓർമ്മ വരും. ആ പ്രാർത്ഥനകൾ ഈ പ്രാർത്ഥനകൾ കേട്ടിട്ട് ദേവന്മാരൊക്കെ വന്നു നിന്നു ഇത് കാണാനായിട്ട് എന്ന് പറഞ്ഞു. ഇവൻ ആരെയാണ് വിളിക്കുന്നത്? ഈ ഗജേന്ദ്രൻ ആരെയാണ് വിളിക്കുന്നത്? എന്തായാലും ഞങ്ങളെയല്ല, അല്ലെ? നമോ നമസ്തേ അഖിലകാരനായ, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളതാരാണ്? ഭഗവാനാണ്, അല്ലെ? അപ്പൊ അവരൊക്കെ അവിടെ നിൽക്കുകയുണ്ടായി. ഞങ്ങളെയാണോ വിളിക്കുന്നത്? എന്നാൽ ഗജേന്ദ്രൻ ബുദ്ധിമാനാണ്, അല്ലെ? ഗജേന്ദ്രൻ പറയുന്നത് എനിക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് തന്നെ മുക്തിയാണ് വേണ്ടത്. ഈ മുതലയുടെ പിടിയിൽ നിന്ന് വിട്ടിട്ട് ഈ ആനയുടെ ശരീരം കൊണ്ട് എനിക്ക് ഇവിടെ ഒരു പ്രയോജനമില്ല. ഈ ശരീരത്തിൽ നിന്ന് എനിക്ക് മോചനമാണ് വേണ്ടത്. ഈ ആനയുടെ ശരീരത്തിൽ നിന്ന് തന്നെ മോചനമാണ് വേണ്ടത്. അപ്പൊ ഇവിടെ ഗജേന്ദ്രൻ പറയുന്നു, ദേവന്മാർക്കും മഹാമുനിവർക്കും ആർക്കും ഭഗവാന്റെ സവിശേഷതകള് യഥാർത്ഥ പദവി മനസ്സിലാക്കുവാനോ അത് പറയുവാനോ സാധിക്കില്ല, അല്ലെ? നമ്മൾ നേരത്തെ പറഞ്ഞു, ആയിരുന്നാവുള്ള അനന്തന് പോലും അതിന് സാധിക്കില്ല എന്ന്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ എനിക്ക് എല്ലാ സംരക്ഷണം നൽകട്ടെ എന്ന് പറഞ്ഞു. 7-ാമത്തെ ശ്ലോകം. എല്ലാ ജീവികളെയും തുല്യരായി ദർശിക്കുന്ന, എല്ലാവരുടെയും ഹൃദയത്തിൽ വർത്തിക്കുന്ന, വനത്തിൽ പ്രവേശിച്ചു ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, സന്യാസം ഇവകളുടെ ശബ്ദങ്ങൾ വീഴ്ച കൂടാതെ പാലിക്കുന്ന സന്യാസിമാരും മഹാമുനിമാരും പരമദിവ്യോത്തമകൃഷ്ണനായ ഭഗവാന്റെ സർവമംഗളകരമായ പാദപങ്കജങ്ങളുടെ ദർശനം കാംക്ഷിക്കുന്നു. അതേ പരമദിവ്യോത്തമകൃഷ്ണനായ ഭഗവാനാകട്ടെ എന്റെ ലക്ഷ്യം. പരമദിവ്യോത്തമകൃഷ്ണനായ ഭഗവാന് ഈ ഭൗതിക ജന്മം, കർമ്മങ്ങൾ, നാമം, രൂപം, ഗുണങ്ങൾ, ദോഷങ്ങൾ ഇവകളൊന്നുമില്ല. ഈ ഭൗതിക ലോകം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നതിന്റെ ലക്ഷ്യം നിറവേറ്റുന്നതിന് അദ്ദേഹം തന്റെ സ്വന്തം ആന്തരിക ശക്തിയാൽ രാമഭഗവാനെ പോലെ അല്ലെങ്കിൽ കൃഷ്ണ ഭഗവാനെ പോലെ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന അദ്ദേഹത്തിന് അളവറ്റ ശക്തിയുണ്ട്. ഭൗതിക മാലിന്യങ്ങൾ ഇല്ലാത്ത നിരവധി രൂപങ്ങളിൽ അദ്ദേഹം അത്ഭുതകരമായി പ്രവർത്തിക്കുന്നു. ആയതിനാൽ അദ്ദേഹം പരബ്രഹ്മനാകുന്നു. അദ്ദേഹത്തിന് ഞാൻ എന്റെ ആദരവ് അർപ്പിക്കുന്നു. ഗജേന്ദ്രൻ പറയുന്നു, ഭഗവാൻ മനുഷ്യന്റെ രൂപത്തിൽ ചിലപ്പോൾ അവതരിക്കുന്നു, എന്നാൽ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണത്. ഭഗവാന്റെ ജന്മകർമ്മജമേ ദിവ്യം, അല്ലെ? ഭഗവാന്റെ അവതാരങ്ങളും ലീലകളൊക്കെ എന്താണ്? ദിവ്യമായിട്ടുള്ളതാണ്. ഈ ഭൗതിക ലോകത്തിൽ ഇങ്ങനെയുള്ള ലീലകൾ ചെയ്യുന്നുണ്ടെങ്കിലും അത് സാധാരണമായിട്ടുള്ള ഒരു മനുഷ്യനല്ല, അല്ലെ? നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ച അവജാനന്തിമാം മനുഷ്യൻ തന്മാസ്. ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ സാധാരണ ജനങ്ങൾ ഒരു സാധാരണ മനുഷ്യനായിരുന്നു, അത് മൂഢന്മാരായിട്ടുള്ള വ്യക്തികളാണ്, അല്ലെ? ഇവിടെ ഗജേന്ദ്രൻ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഭഗവാനെ സ്തുതിക്കുക. അങ്ങനെയുള്ള ഭഗവാനെയാണ് ഞാൻ സ്തുതിക്കുന്നത്, ശരണം പ്രാപിച്ചിരിക്കുന്നത്. 10-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഏവരുടെയും ഹൃദയത്തിൽ സാക്ഷിയായി വർദ്ധിക്കുന്ന, സ്വയം പ്രകാശിക്കുന്ന പരമാത്മാവും വ്യക്തിഗതാത്മാവിനെ ബോധദീപ്തനാക്കുന്നവനും മാനസിക വ്യായാമം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ അവബോധം കൊണ്ടോ പ്രാപിക്കാൻ കഴിയാത്തവനുമായ പരമദിവ്യോത്തമകൃഷ്ണനായ ഭഗവാന് ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. 11.
പരമദൈവത പുരുഷനായ ഭഗവാൻ ഭക്തിയോഗത്തിന്റെ അതീന്ദ്രിയ അസ്തിത്വത്തിൽ കർമ്മം ചെയ്യുന്ന പരിശുദ്ധ ഭക്തന്മാരാൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. അദ്ദേഹം കളങ്കരഹിതമായ സുഖം നൽകുന്നവനും അതീന്ദ്രിയ ലോകത്തിന്റെ നാഥനുമാകുന്നു. അതിനാൽ ഞാൻ അദ്ദേഹത്തിന് എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. 12-ാം ശ്ലോകം. സർവവ്യാപിയായ വാസുദേവ ഭഗവാനും നരസിംഹദേവ് ഭഗവാനെ പോലുള്ള ഭഗവാന്റെ ഭയാനകമായ രൂപത്തിനും ഭഗവാന്റെ മൃഗരൂപത്തിനും അഥവാ വരാഹമൂർത്തിക്കും അവ്യക്തിഗത വാദം പ്രബോധിപ്പിച്ച ദത്താത്രേയ ഭഗവാനും ബുദ്ധ ഭഗവാനും ഭഗവാന്റെ മറ്റെല്ലാ അവതാരങ്ങൾക്കും ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഭൗതിക ഗുണങ്ങൾ ഇല്ലാത്തവനും പക്ഷെ ഈ ഭൗതിക ലോകത്തിനുള്ളിൽ സത്വരജോ തമോ ഗുണങ്ങൾ സ്വീകരിച്ചവനുമായ ഭഗവാനുമായി ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അവ്യക്തിഗത ബ്രഹ്മ തേജസ്സിനും ഞാൻ എന്റെ ആദരപൂർണമായ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. 13. സംഭവിക്കുന്നതിന്റെ എല്ലാം സാക്ഷിയും എല്ലാറ്റിന്റെയും മേൽനോട്ടക്കാരനും പരമാത്മാവുമായ അവിടത്തേക്ക് എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ എന്ന് ഞാൻ യാചിക്കുന്നു. അവിടുന്ന് ഭൗതിക പ്രകൃതിയുടെയും സമസ്ത ഭൗതിക ശക്തിയുടെയും മൂലമായ പരമപുരുഷനാകുന്നു. അവിടുന്ന് ഭൗതിക ശരീരത്തിന്റെ ഉടമയുമാകുന്നു. അതിനാൽ അങ്ങാണ് പരമമായ സമ്പൂർണ്ണത. അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. എന്റെ ഭഗവാനെ, എല്ലാ അതീന്ദ്രിയ വിഷയങ്ങളുടെയും നിരീക്ഷകനാണ് അവിടുന്ന്. സന്ദേഹങ്ങളുടെ പ്രശ്നങ്ങൾ അങ്ങയുടെ കാരുണ്യം കൂടാതെ പരിഹരിക്കുക അസാധ്യം തന്നെ. ഭൗതിക ലോകം അങ്ങയോട് സാദൃശ്യമുള്ള ഒരു നേലാണ്. തീർച്ചയായും അങ്ങയുടെ അസ്തിത്വത്തിന്റെ ഒരു ക്ഷണപ്രഭ ഉള്ളത് കൊണ്ടാണ് ഒരുവൻ ഈ ഭൗതിക ലോകത്തെ വാസ്തവമായി സ്വീകരിക്കുന്നത്. നമ്മൾ നേരത്തെ ചൊല്ലിയിട്ടുള്ള ശ്ലോകം നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാഗമാംനായ മഹാർണവായ നമോ വർഗായ പരായണായ. എന്റെ ഭഗവാനെ, അങ്ങ് സർവ്വകാരണങ്ങളുടെയും കാരണമാകുന്നു. പക്ഷെ അങ്ങേക്കൊരു കാരണവുമില്ല. ആയതിനാൽ അങ്ങ് എല്ലാറ്റിന്റെയും അത്ഭുതകരമായ കാരണമാകുന്നു. അങ്ങയുടെ പ്രാതിനിധ്യങ്ങളായ പഞ്ചരാത്രങ്ങളും വേദാന്ത സൂത്രം പോലുള്ള ശാസ്ത്രങ്ങളിൽ അടങ്ങിയിട്ടുള്ള വൈദിക ജ്ഞാനത്തിന്റെ ആശ്രയവും പരമ്പരാ സമ്പ്രദായത്തിന്റെ പ്രഭവവുമായ അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. മോക്ഷം നൽകാൻ കഴിവുള്ളവൻ അങ്ങ് ആകിയാൽ എല്ലാ അതീന്ദ്രിയതയുടെയും ശരണം അങ്ങ് മാത്രമാണ്. അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. 16-ാമത്തെ ശ്ലോകം. എന്റെ ഭഗവാനെ, അരണി വിറകിനുള്ളിലെ അഗ്നി മറയ്ക്കപ്പെട്ടിരിക്കുന്നത് പോലെ അങ്ങും അങ്ങയുടെ അപരിമിതമായ ജ്ഞാനവും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ മറയ്ക്കപ്പെട്ടിരുന്നു. എന്നിരുന്നാലും അങ്ങയുടെ മനസ്സ് പ്രകൃതി ഗുണങ്ങളുടെ പ്രവർത്തനങ്ങളിൽ തൽപരമല്ല. ആത്മജ്ഞാനത്തിൽ ഉന്നതി ആർജിച്ചവർ ഭൗതിക സാഹിത്യത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിയാമക തത്വങ്ങൾ വിഷയീഭവിക്കുന്നില്ല. അത്തരം ശ്രേഷ്ഠ ആത്മാക്കൾ അതീന്ദ്രിയ തലത്തിലായതിനാൽ അങ്ങ് അവരുടെ നിർമ്മല മനസ്സുകളിൽ വ്യക്തിപരമായി ആവിർഭവിക്കുന്നു. അതിനാൽ അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. പരമമായി സ്വതന്ത്രനായ അങ്ങേക്ക് എന്നെ പോലുള്ള ഒരു മൃഗം ആത്മസമർപ്പണം ചെയ്തതിനാൽ തീർച്ചയായും എന്നെ ഈ അപകടാവസ്ഥയിൽ നിന്ന് അങ്ങ് മോചിപ്പിക്കും. തീർച്ചയായും അങ്ങ് അത്യന്തം കരുണാമയനാകിയാൽ എന്നെ മോചിപ്പിക്കുന്നതിന് നിരന്തരം ശ്രമിക്കും. അങ്ങയുടെ ഭാഗികമായ പരമാത്മാഭാവത്തിൽ അങ്ങ് ശരീരമുള്ള എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ സ്ഥിതിക്കുന്നു. അങ്ങ് സാക്ഷാൽ അതീന്ദ്രിയ ജ്ഞാനമെന്നും അപരിമേയം നിന്നും വിഖ്യാതനാണ്. പരമദിവ്യത്വ പുരുഷനായ ഭഗവാനായ അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. 18-ാമത്തെ ശ്ലോകം. എന്റെ ഭഗവാനെ, ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തരായവർ അവരുടെ ഹൃദയാന്തർഭാഗത്ത് അങ്ങയെ സദാ ധ്യാനിക്കുന്നു. എന്നെ പോലെ മാനസികമായ ഊഹാപോഹങ്ങളിലും ഭവനം, ബന്ധുമിത്രാദികൾ, സമ്പത്ത്, ഭൃത്യന്മാർ, സഹായികൾ ഇവകളിലും അമിതമായ ആസക്തിയുള്ളവർക്ക് അങ്ങ് അത്യന്തം ദുഷ്പ്രാപ്യനാണ്. അങ്ങ് ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ മലിനമാക്കപ്പെടാത്ത പരമദിവ്യത്വ പുരുഷനായ ഭഗവാനാണ്. അങ്ങ് ജ്ഞാനത്തിന്റെ ഗനിയും പരമനിയന്താവുമാണ്. ആയതിനാൽ അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങളിൽ തൽപരരായ വ്യക്തികൾക്ക് പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ അവരുടെ ആഗ്രഹങ്ങൾ അദ്ദേഹത്തിൽ നിന്നും എഴുതാൻ കഴിയുന്നു. മറ്റുള്ള അനുഗ്രഹങ്ങളെ കുറിച്ച് കൂടുതൽ എന്ത് പറയുവാൻ. തീർച്ചയായും അത്തരം തീവ്രേച്ഛയുള്ള ആരാധകർക്ക് ചിലപ്പോൾ ഭഗവാൻ ഒരു ആധ്യാത്മിക ശരീരം നൽകുന്നു. അളവില്ലാത്ത കാരുണ്യം ചെയ്യുന്ന ആ പരമദിവ്യത്വ പുരുഷ ഭഗവാൻ ഇപ്പോഴത്തെ അപകടാവസ്ഥയിൽ നിന്നും ഈ ഭൗതിക രീതിയിലുള്ള ജീവിതത്തിൽ നിന്നും മോചനം ലഭിക്കുവാൻ എന്നെ അനുഗ്രഹിക്കട്ടെ എന്ന്. ഭഗവാനെ സേവിക്കുക എന്നതല്ലാതെ മറ്റൊരാഗ്രഹവുമില്ലാത്ത കലർപ്പില്ലാത്ത ഭക്തന്മാർ പൂർണ്ണ സമർപ്പണത്തോടെ അദ്ദേഹത്തെ ആരാധിക്കുകയും അദ്ദേഹത്തിന്റെ അതിശയകരവും മംഗളകരവുമായ കർമ്മങ്ങൾ സദാ ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നു. അപ്രകാരം അവർ സദാ അതീന്ദ്രിയ പരമാനന്ദത്തിന്റെ സമുദ്രത്തിൽ ലയിക്കുന്നു. അങ്ങനെയുള്ള ഭക്തന്മാർ ഭഗവാനോട് ഒരിക്കലും ഒരു അനുഗ്രഹവും ആവശ്യപ്പെടുകയില്ല. ഞാൻ എന്നിരുന്നാലും ആപത്തിലാണ്. ആകിയാൽ ശാശ്വതമായി നിലനിൽക്കുന്നവനും അദൃശ്യനും ബ്രഹ്മാവിനെ പോലുള്ള എല്ലാ മഹത് വ്യക്തികളുടെയും ഭഗവാനും
അതീന്ദ്രിയ ഭക്തി യോഗത്തിലൂടെ മാത്രം പ്രാപിക്കുവാൻ കഴിയുന്നവരുമായ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്യന്തം സൂക്ഷ്മനാകിയാൽ അദ്ദേഹം എൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് അഗോചരനും എല്ലാവിധ ബാഹ്യ സാക്ഷാത്കാരത്തിനും അതീന്ദ്രിയനുമാണ്. അദ്ദേഹം അപരിമിതനാണ്. പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ സൂക്ഷ്മാംശങ്ങളായ ജീവതത്വങ്ങളെയും ബ്രഹ്മാവിൽ നിന്ന് ആരംഭിക്കുന്ന ദേവന്മാരെയും വൈദിക വിജ്ഞാനത്തിന്റെ വിസ്തരണങ്ങളെയും സാമ അഥർവവേദ മറ്റു ജീവസത്തകൾ ഉൾപ്പെടെ സർവ്വചരാചരങ്ങളുടെയും അവയുടെ വിഭിന്ന നാമങ്ങളോടും സവിശേഷതകളോടും കൂടി സൃഷ്ടിക്കുന്നു. അഗ്നിയിൽ നിന്നും സ്ഫുലിംഗങ്ങൾ അല്ലെങ്കിൽ സൂര്യനിൽ നിന്നും കിരണങ്ങൾ ഉത്ഭവിക്കുകയും വീണ്ടും അവയിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നത് പോലെ മനസ്സും ബുദ്ധിയും ഇന്ദ്രിയങ്ങളും സ്ഥൂലവും സൂക്ഷ്മവുമായ ഭൗതിക ശരീരങ്ങളും പ്രകൃതിയുടെ ഗുണങ്ങളുടെ തുടർച്ചയായ രൂപാന്തീകരണങ്ങളും ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുകയും വീണ്ടും അദ്ദേഹത്തിൽ ലയിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം ദേവനോ അസുരനോ മനുഷ്യനോ പക്ഷിയോ മൃഗമോ അല്ല. അദ്ദേഹം പുരുഷനോ സ്ത്രീയോ നപുംസകോ അല്ല. അദ്ദേഹം ഒരു ഭൗതിക ഗുണമല്ല, ഫലേച്ഛ കർമ്മമല്ല, വ്യക്തതയോ അവ്യക്തതയോ അല്ല, ഇതല്ല എന്ന വിവേചനത്തിന് അന്ത്യത്തിൽ ശേഷിക്കുന്ന അദ്ദേഹം അപരിമിതനുമാണ്. ആ പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ എല്ലാ മഹത്വങ്ങളും. ഈ മുതലയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ബാഹ്യമായും ആന്തരികമായും അജ്ഞതയാൽ ആവരണം ചെയ്യപ്പെട്ട ഒരു ആനയുടെ ശരീരം കൊണ്ട് എന്തു പ്രയോജനം? അജ്ഞതയുടെ ആവരണത്തിൽ നിന്നും ശാശ്വതമായ മോചനം മാത്രം ഞാൻ ഇച്ഛിക്കുന്നു. കാലത്തിന്റെ സ്വാധീനത്താൽ ആ ആവരണം നശിക്കുന്നില്ല. വളരെ മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകമാണ് ഇതല്ലേ. ഗജേന്ദ്രനെ എന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ, എന്തെങ്കിലും ഒരു അപകടത്തിലായാലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ അതിൽ നിന്ന് മോചനമാണ് അല്ലെ. നമുക്ക് വേണമെങ്കിൽ ഈ ശരീരത്തിൽ നിന്ന് തന്നെ മോചനം ആഗ്രഹിക്കാം. എന്നാൽ ആരും ആഗ്രഹിക്കില്ല അല്ലെ. എനിക്ക് പനിയായി, അല്ലെ എനിക്ക് വേറെന്തെങ്കിലും അസുഖമായി, ആ അസുഖം ഭേദമാക്കണേ. അസുഖം ഭേദമായാലും ഈ ഭൗതിക ശരീരത്തിൽ തന്നെ ഇനിയും കുറെ കാലം ഇവിടെ കിടക്കണം. അപ്പൊ ഗജേന്ദ്രൻ ബുദ്ധിമാനാണ്. ഗജേന്ദ്രൻ എന്താ പറയുന്നത്? വിഷയനാഹമിഹാമുയാകി മന്ദർബഹിശാവദേവയോന്യായിച്ഛാമി കാലേന നയസ്യ വിപ്ലവസ്താസ്യമാത്മാ ലോകാവരണ്യസമോഷം. അപ്പൊ ഈ ശരീരം, ആനയുടെ ശരീരം കൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനമില്ല എന്ന് പറഞ്ഞു. ഈ മുതലയുടെ ആക്രമണത്തിൽ രക്ഷപ്പെട്ടതിന് ശേഷം ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ വേണമെങ്കിൽ മുതലേ കൊന്നിട്ട് രക്ഷപ്പെടുത്തും അല്ലെ. എന്നാൽ അതുകൊണ്ടും എനിക്ക് പ്രയോജനമില്ല എന്ന് പറഞ്ഞു. ബാഹ്യമായും ആന്തരികമായും അജ്ഞതയാൽ ആവരണം ചെയ്യപ്പെട്ട ഒരു ആനയുടെ ശരീരം കൊണ്ട് എന്ത് പ്രയോജനം? അജ്ഞതയുടെ ആവരണത്തിൽ നിന്നുള്ള ശാശ്വതമായ മോചനം മാത്രം ഞാൻ ഇച്ഛിക്കുന്നു. കാലത്തിന്റെ സ്വാധീനത്താൽ ആ ആവരണം നശിക്കുന്നില്ല. ഈ ആനയുടെ ശരീരത്തിൽ നിന്ന് തന്നെ എനിക്ക് മോചനമാണ് വേണ്ടത്. അങ്ങയുടെ അടുത്തെത്താനും അങ്ങയുടെ സേവനങ്ങൾ ചെയ്യുകയാണ് വേണ്ടത് എന്നാണ് ഗജേന്ദ്രൻ ആഗ്രഹിക്കുന്നത്. അപ്പോ അങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്കായിട്ട് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കും അല്ലെ. ഭഗവാന് വേണമെങ്കിൽ നമ്മളെ ഈ ഭൗതിക ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കുവാനായിട്ട് സാധിക്കും, മോക്ഷം നൽകാനായിട്ട് സാധിക്കും. നമ്മള് അത് ചോദിക്കുന്നില്ല, അതുകൊണ്ട് ലഭിക്കുന്നില്ല. നമ്മൾ ചെറിയ എന്റെ പനി മാറ്റണേ, അല്ലെ എന്റെ കാല് മുട്ടുവേദന മാറ്റണേ, എന്റെ നടുവേദന മാറ്റണേ, അത് മാറ്റണേ, ഇത് മാറ്റണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഗജേന്ദ്രൻ എന്താ പറയുന്നത്? എനിക്ക് ഈ ആനയുടെ ശരീരം കൊണ്ട് യാതൊരു പ്രയോജനമില്ല. എന്നാൽ ഗജേന്ദ്രൻ ആനയുടെ ശരീരത്തിലായിട്ടും ഭഗവാൻ ഈ പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ഭഗവാൻ ഒരു താമരപ്പൂ എടുത്ത് ഭഗവാന് സമർപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഭഗവാൻ വൈകുണ്ഠത്തിൽ നിന്നും യാതൊരു അലങ്കാരങ്ങളോ ആടയാഭരണങ്ങളോ ഒന്നും അണിയാതെ തന്നെ ഗരുഡന്റെ പുറത്ത് നിന്നു കൊണ്ടുവന്നു എന്ന് പറയും. അപ്പൊ 26ാമത്തെ ശ്ലോകം. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് അല്ലെ. കുറെ കാലമായി ഇവിടെ ജീവിക്കുന്നു, ഇവിടുന്ന് ഒന്ന് പോയാൽ മതി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കണം അല്ലെ. ഇവിടെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ദുഃഖാലയം അശാശ്വതം അല്ലെ, ജന്മ മൃത്യു ജരാവ്യാധി ഇതൊക്കെ ഉള്ളതാണ്. അപ്പൊ ഇവിടുന്ന് തന്നെ രക്ഷപ്പെട്ടു പോകാനായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഓക്കെ. ഇപ്പോൾ ഈ ഭൗതിക ജീവിതത്തിൽ നിന്നുള്ള മോചനം പൂർണ്ണമായും ആഗ്രഹിക്കുന്ന ഞാൻ ഈ വിശ്വത്തിന്റെ സൃഷ്ടാവായ സ്വയം ഈ വിശ്വരൂപിയായ എന്നിരുന്നാലും ഈ പ്രപഞ്ചത്തിന് അതീന്ദ്രിയനായ ആ പരമോന്നതനായ വ്യക്തിക്ക് എന്റെ ആദരപൂർവമായ നമസ്കാരങ്ങൾ അർപ്പിക്കുന്നു. ഈ ലോകത്തിലെ എല്ലാറ്റിനെ കുറിച്ചും പരമമായ അറിവുള്ള അദ്ദേഹം വിശ്വത്തിന്റെ പരമാത്മാവാണ്. ജനിച്ചിട്ടില്ലാത്തവനും പരമോന്നതനായ സ്ഥിതി ചെയ്യുന്നവനുമായ ഭഗവാനാണ് അദ്ദേഹം. അദ്ദേഹത്തിനായി ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. പരിപൂർണരായ യോഗികൾ പൂർണ്ണമായും പവിത്രരാവുകയും ഫലേച്ഛ കർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും ഭക്തിയോഗ പരിശീലനത്താൽ സ്വതന്ത്രരാവുകയും ചെയ്യുമ്പോൾ അവരുടെ ഹൃദയാന്തർഭാഗത്ത് ദർശിക്കുവാൻ കഴിയുന്ന എല്ലാ യോഗങ്ങളുടെയും നാഥനായ പരമാത്മാവിന് ഞാൻ എന്റെ ആദരപൂർണമായ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. എന്റെ ഭഗവാനെ, അങ്ങ് 3 വിധത്തിലുള്ള അതിപ്രബലമായ ശക്തികളുടെ നിയന്ത്രകനാണ്. സമസ്ത ഇന്ദ്രിയാനന്ദത്തിന്റെ സംഭരണിയായും സമർപ്പിതാത്മാവുകളുടെ സംരക്ഷകനായും അവിടുന്ന് ആവിർഭവിക്കുന്നു. അവിടുന്ന് അപരിമിതമായ ശക്തിയുള്ളവനാണ്. പക്ഷെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിയാത്തവർക്ക് അങ്ങേ സമീപിക്കുവാനാവില്ല.
ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ വീണ്ടും വീണ്ടും അങ്ങേക്കായി അർപ്പിക്കുന്നു. അവസാനത്തെ ശ്ലോകത്തിൽ ഈശ്വരന്റെ അംശവും ഭാഗവുമായ ജീവൻ ജീവിതത്തിന്റെ ശാരീരിക സങ്കല്പ നിമിത്തം ആരുടെ മായാശക്തിയിലാണോ അവന്റെ യഥാർത്ഥ വ്യക്തിത്വം വിസ്മരിക്കുന്നത്, ആ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ആരുടെ മഹത്വങ്ങൾ ഗ്രഹിക്കുക ദുഷ്കരമാണോ, ആ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന് ഞാൻ ശരണം പ്രാപിക്കുന്നു. പറയുന്നു, യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ അവസ്ഥ മറന്നിരിക്കുന്നതാണ് ഈ ശരീരസങ്കല്പം നിമിത്തം. അല്ലെ, ഭാഗവത്തിൽ നമ്മൾ ഇപ്പോൾ എടുത്തു വെച്ചിട്ടുള്ളത് ഇതാണ് അല്ലെ, ശരീര സങ്കല്പത്തിലാണ് എല്ലാവരും ഉള്ളത് അല്ലെ എന്നുള്ള കാര്യം ഋഷഭദേവൻ അതിനുള്ള ഉപദേശങ്ങൾ നൽകാനായിട്ടാണ്. അപ്പൊ ഗജേന്ദ്രന്റെ മനോഹരമായിട്ടുള്ള പ്രാർത്ഥനയാണ് ഇത്. നിത്യവും ചൊല്ലുന്നത് വളരെ ഉത്തമമാണെന്നാണ് പറയാ. പ്രത്യേകിച്ചും വളരെ നേരത്തെ ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ ചൊല്ലുന്നത്. അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് ഈ പ്രാർത്ഥനകൾ ചൊല്ലുന്നത് കൊണ്ട് തന്നെ തിരിച്ചു പോകാനായിട്ട് പറ്റുന്നു. ചില ആൾക്കാർക്ക്, ചില ബ്രഹ്മചാരികളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവര് കുളിക്കുമ്പോ ഒക്കെയാണ് ഈ പ്രാർത്ഥനകൾ ചൊല്ലുക എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, എങ്ങനെയായാലും ബ്രഹ്മമുഹൂർത്തത്തില് ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. ഓക്കെ, നമുക്കിനി നമ്മുടെ ദാമോദരാഷ്ടം കൂടി ചൊല്ലിയിട്ട് നമുക്ക് നിർത്താം. കുറച്ച് കൂടുതൽ സമയമായി പോയി. ഓക്കെ, ഹരേ കൃഷ്ണ. സ്ലൈഡ് കാണിക്കാം. ഓക്കെ, മാതാജി കാണാവോ? കുറച്ച് ചെറുതായിട്ട്. ഓക്കെ, കാണാമല്ലോ മാതാജി? ഹരേ കൃഷ്ണ. കാണാം. ഓക്കെ, അനിത കുമാരി മാതാജി. ഓക്കെ, അനിത മാതാജി അല്ലേ? അനിത കുമാരി. ഓക്കെ, ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം രസത്കുണ്ടലം ഗോകുലേ വ്രജമാനം യശോദാഭിയോലൂഖലാദവമാനം പരാമൃഷ്ടമത്യന്തദോധൃതഗോപ്യ രുദന്തം മുഹുർനേത്രയുഗ്മം വ്രജന്തം കരാംബോജയുഗ്മേന സാധങ്കനേത്രം മുഹുർശ്വാസകമ്പാത്രിരേഖാംഗഖണ്ഡ സ്ഥിതഗ്രൈവ ദാമോദരം ഭക്തിബന്ധം. ഉയർത്തണം പ്രഭുജി. ദിഗ്സലീലാഭിരാനന്ദകുണ്ഡേ സ്വഘോഷം നിഭഞ്ജന്തമാഖ്യാപയന്തം തദീയേഷിതജ്ഞേഷു ഭക്തർജിതത്വം പുനഃ പ്രേമതസ്തം സദാ വൃത്തിവന്ദേ വരം ദേവമോക്ഷം ന മോക്ഷാവത് വരം ദേവമോക്ഷം ന മോക്ഷാവതിം വാ ന ജാന്യം വൃണേഹം വരേഷാദപിഹ ഇദം തേ വപുർനാഥ ഗോപാലബാലം സദാ മേ മനസ്യാ വിരാസ്താൻ കിമന്യേ ഇദം തേ മുഖാംബോജമത്യന്തനീലേ ഹൃദം കുണ്ഡലേ സ്നിഗ്ധരക്തേശ്ച ഗോപ്യ മുഹുചുംബിതം ബിംബരക്താധരം മേ മനസ്യാ വിരാസ്താമലം ലക്ഷലാഭേ നമോ ദേവ ദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജാലാബ്ധിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിദീനം വദാനു ഗൃഹാണേശ മാമജ്ഞമേദ്യാക്ഷിദൃശ്യ കുബേരാത്മജൗ ബദ്ധമൂർത്തെ വയദ്വത് ത്വയാ മോചിതൗ ഭക്തിഭാജൗ കൃതൗ ച തദാ പ്രേമ ഭക്തിം സ്വകാമേ പ്രയച്ഛ നമോക്ഷേ ഗ്രഹോ മേ സ്ഥിതാമോദരേഹ നമസ്തേ സ്തുധാംനെ സ്ഫുരദ്ദീപ്തിധാംനെ त्वदीयोधरायाद विश्वस्य धाम्ने नमो राधिकाये त्वदीय प्रियाये नमो अनन्तलीलाय देवाय तुभ्यं नमो राधिकाये त्वदीय प्रियाये नमो अनन्तलीलाय देवाय तुभ्यं नमो राधिकाये त्वदीय प्रियाये नमो अनन्तलीलाय देवाय तुभ्यं
തുഭ്യം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ദാമോദരാഷ്ടകം കി ജയ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് വൃന്ദാഷ്ടകം കൂടി ചൊല്ലിയിട്ട് ക്ലാസ് വെച്ചെടുക്കും. ശ്രീ വൃന്ദാദേവി അഷ്ടകം കി ജയ്, തുളസി മഹാറാണി കി ജയ്. ഗംഗേയ ചാംബേയ തദിതേത്മി നിന്ദി രോചി പ്രഭാസ്നപിതാത്മവൃന്ദേ ബന്ധൂകബന്ധോ ദിതി ദിവ്യവാസോ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം ബിംബാദരോദി ത്വരമന്ദാസ്യ നാസാഗ്രമുക്താദിതി ദീപിതാസി വിചിത്രരത്നാംബരണ ശ്രിയാദി വൃന്ദേ നമസ്തേ ചരണാരവിന്ദം സമസ്തവൈകുണ്ഠ ശിരോമനുശ്രീ കൃഷ്ണസ്യ വൃന്ദാവനധന്യതാം ദത്താധികാരേ ഋഷഭാനുപുത്ര്യാ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം പവതാജ്ഞയാ പല്ലവ പുഷ്പഭൃംഗ മൃഗാദിഭിർമാധവ കീളികുഞ്ച മാദ്യാദിഭിർബാധി വിഭൂഷമാന വൃന്ദേ നമസ്തേ ചരണാരവിന്ദം തദീയദൂതേന നികുഞ്ചയൂനോർ അത്യുത്കയോ കേളിവിലാസസിദ്ധി തസൗപകം കേന നിരുജത്യതാം വൃന്ദേ നമസ്തേ ചരണാരവിന്ദം രസാഭിലാഷോ വസതിം ച വൃന്ദാവനേ ത്വദീശാഗ്രിസരോച സേവ ലഭ്യാം ച പുംസാ കൃപയാ തവൈവ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം തം കീർത്തിസി സത്വതന്ത്രവിദ്ഭിർ ലീലാവിധാനാഖില കൃഷ്ണശക്തി താവൈവ മൂർത്തിസ്തുളസീർലോകേ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം ഭക്ത്യാ വിഹീനാപരാധലക്ഷ്യ ക്ഷിപ്താ ച കാമാദിതരംഗമത്തി കൃപാമയി ത്വം ശരണം പ്രപന്നം വൃന്ദേ നമസ്തേ ചരണാരവിന്ദം വൃന്ദാഷ്ടകം യാ ശൃണുയേ പഠിത്വാ വൃന്ദാവനാദീശ പദാബ്ജ ഭൃംഗ സാ പ്രാപ്യ വൃന്ദാവന നിത്യവാസം തത്പ്രേമ സേവാം ലഭതേ കൃതാർത്ഥ. വൃന്ദാഷ്ടകം की जय, तुलसी महारानी की जय, श्री प्रभुपाद की जय, गुरु महाराज की जय. दाय गौर प्रेमानंदी हरे बोल. हरे कृष्ण. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എടുത്താം. ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് വെച്ചെടുക്കാം. ഇന്ന് കുറച്ച് കൂടുതൽ സമയം എടുത്തുപോയി. അധ്യായം അവസാനിക്കുന്നത് വലിയൊരു ശ്ലോകമാണ്. ഇന്നലെ നെറ്റ്വർക്ക് പ്രശ്നം ആയതുകൊണ്ടാണ് ഞാൻ, അല്ലെങ്കിൽ ഇന്നലെ തന്നെ അധ്യായം തീർത്തിട്ട് വേറെ ഇന്നു മുതൽ ശ്ലോകം തുടങ്ങാൻ വെച്ചതാണ്. അപ്പോൾ ഇന്നും നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ട്. നേരത്തെ ലോ വോൾട്ടേജ് ആയിട്ട് പോയിക്കൊണ്ട് വന്നുകൊണ്ട് നിൽക്കുന്നതാണ്. എന്നാലും കുഴപ്പമില്ലാതെ എന്തോ ഭഗവാന്റെ സഹായം കൊണ്ട് എടുക്കാനായിട്ട് സാധിച്ചു. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് എടുച്ചെടുക്കാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രണാമം. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे बोल. ഹരേ കൃഷ്ണ. അപ്പോ 21-ാം തീയതിയാണ് ദീപാവലി. ഈ ദിവസമാണ് ദാമോദര ലീല നടന്നിട്ടുള്ളത്. അതുപോലെ 22-ാം തീയതി ഗോവർദ്ധന പൂജ, ഗോപൂജയാണ്. ഓക്കെ, അപ്പോൾ വിശേഷങ്ങളൊക്കെ വരുന്നതാണ് ചൊവ്വ ബുധനാഴ്ച ഒക്കെ. ഓക്കെ.